അങ്ങനത്തെ ചെക്കന്റെ ചെക്കന്റെ വീട്ടുകാര് റെഡിയാണ്. എന്റെ വ്ളോഗില് ഹായ് ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഇതുവരെ എൻ്റെ വ്ളോഗിൽ എൻ്റെ ഡി ജെ ഷോസ് ഒന്നും കാണിച്ചിട്ടില്ല. കാണിക്കാത്തത് പ്രൈവസി ഇഷ്യൂസും പിന്നെ ആ കാരണങ്ങൾ കൊണ്ടാണ് ഷോസും കാണിക്കാത്തത്. എല്ലാം ഇപ്പം എല്ലാം മെയിൻലി വരുന്നത് എല്ലാം വെഡിങ്ങും ബാച്ചിലർ പാർട്ടീസ് അങ്ങനത്തെ ഷോസ് ആണ്. വലിയ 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 ഇവൻറ്റ്സ് ഒന്നും വരുന്നില്ല. അപ്പോൾ ഇന്ന് ഇന്നൊരു ഷോ ഉണ്ട്, അത് കാണിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് കർഫ്യൂ ആണ്, ഇവിടെ സ്ട്രിക്ട് കർഫ്യൂ ആണ് കേരളത്തിലെ. അപ്പം എന്താ, ഞാനൊരു ഇന്ന് വെഡിങ് റിസപ്ഷൻ, ഇന്ന് വെഡിങ് റിസപ്ഷൻ അല്ല, തലേ ദിവസത്തെ ഹൽദി ഫംഗ്ഷൻ അങ്ങനെ എന്തോ ആണ്. ലൈക്ക് 6 മണിക്ക് അവിടെ ഇവൻറ്റ് തുടങ്ങും. ഇപ്പം എന്താ 5 മണിയായി, ഞാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഓക്കെ, അങ്ങോട്ട് പോവാം. ഹോപ്പ് യു ഗൈസ് വിൽ എൻജോയ് ദിസ് വീഡിയോ. ഓടിവാ. ഷോയൊക്കെ കഴിഞ്ഞു, ഷോയൊക്കെ കഴിഞ്ഞ് എൻ്റെ ക്യാമറയുടെ ചാർജ് തീർന്നു, ബാക്കി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഫുൾ ചാർജ് ചെയ്ത് പോകാത്തത് എൻ്റെ തെറ്റ്. എന്നിട്ട് ആ ഫുള്ള് ഷോ കഴിഞ്ഞ് ഒരു 10-11 മണി വീട്ടിലെത്തി രാവിലെ കുളിച്ച് റെഡി എണീച്ചു. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബിസി ഡേയാണ്. എൻ്റെ 3 ക്ലോസ് ഫ്രണ്ട്സിൻ്റെ 2 പേരുടെ എൻഗേജ്മെൻറ്റ്, ഒരാളുടെ വെഡിങ്ങും ആണ്. ലക്ഷ്മണ്, അർജുൻ ജയം ആൻഡ് എസ് ജി. അപ്പം എല്ലായിടത്തും ഓടിപ്പോകണം. അതുകൊണ്ട് ജസ്റ്റ് ലക്ഷ്മണനെ പോയി കണ്ടിട്ട് നേരെ എസ് ജിയുടെ കല്യാണത്തിനോട് പോവുകയാണ്. ജയമിനെ ഞാൻ പോയി കണ്ടിരുന്നു. സോ ഇതെല്ലാം ഒരു വ്ളോഗായിട്ട് നിങ്ങളിത് കാണുന്നതായിരിക്കും, ടപ്പട്ടപ്പട്ടപ്പേന്നെല്ലാം. സോ അപ്പോൾ അങ്ങോട്ട് പോകാം. ഓക്കെ, ലേറ്റായി. ഡോ കണ്ടു വിദൂരതയിൽ ക്യാമറയ്ക്ക് പോസ് ചെയ്യുന്ന ലക്ഷ്മൺ. അയ്യടാ, സ്ലോ മോഷൻ വാക്കിംഗ്. ക്യാമറ കൂടെ വെള്ളച്ചാട്ടാടേ. എന്റെ അറിയ എന്തൊക്കെ കുഴപ്പമില്ല, വ്ളോഗ് വിനി കൊറോണ കാരണം പേടിച്ച് വീട്ടിരിക്കടാ. കോവളം ജംഗ്ഷനിൽ വന്ന് ചെക്കിംഗ് ഉള്ളു, അവിടെ പറഞ്ഞാൽ മതി ഇവിടെ എൻഗേജ്മെന്റ് ആണെന്ന്. വിടും ആണോ? ഓ, ഇവിടെ രണ്ടിടത്ത് പോലീസ് കൊണ്ട് നാട്ടുകാരും കൂടി വെക്കുകയാണ്, അവര് സീൻ ഉണ്ടാക്കുകയാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ എന്തായാലും എത്തി. ഞാൻ എല്ലാം വ്ളോഗ് എടുക്കുന്നുണ്ട്. നിന്റെ കോള് വരെ വ്ളോഗിലുണ്ട്. ഈ കോള് വരെ ഓ, ഒരു ഹായ് പറഞ്ഞ വ്ളോഗിലോട്ട്. ഓ, അപ്പം താ എൻഗേജ്മെന്റ് പയ്യനുമായിട്ട് ടർട്ടിലോണ്ട് ബീച്ചിലാണ്. രാവിലെ അവൻ ക്യാമറയും കൂടെ വെള്ളത്തിൽ ചാടിച്ച് ഞാനൊരുമിച്ച്
കൺഗ്രാറ്റുലേഷൻസ് ഫോർ ദ ഡേ. അപ്പൊ വിനീത് വരണുണ്ട്, ഫോട്ടോ അയച്ചു കൊടുത്ത്. എന്തായാലും തിരക്കടക്കട്ടെ. അപ്പൊ ഇവിടുത്തെ ലക്ഷ്മണന്റെ കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ എസ് ജിയിൽ അങ്ങോട്ട് പോകാം. അതായത് കല്യാണമാണ്, അത് എന്തായാലും ഇവിടെ പോയേ പറ്റുള്ളൂ. അപ്പോൾ എസ് ജിയിൽ അങ്ങോട്ട് പോകാം, പയ്യന്മാരെല്ലാം അങ്ങ് മീറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് ഇവിടുത്തത് വിനീത് എനിക്ക് എൻഗേജ്മെൻറ്റ് ഫുട്ടേജ് അയക്കും, പിന്നെ ജെ എമ്മിൻ്റെത് മുട്ട അയക്കും. അപ്പോൾ അതിൻ്റെ ഫുട്ടേജ് നിങ്ങൾ കാണും. അപ്പോൾ ഓക്കെ, നേരെ എസ് ജിയിൽ അങ്ങോട്ട് പോകാം. Meanwhile ഞാൻ വിട്ടു ബിസിനസ് വിട്ടു. ആൻഡ് ഒഫീഷ്യലി ഫോർ മീ യു ആർ മൈ ഓൺലി ചോയ്സ്. ഐ നോ ഇറ്റ്സ് ഫോർ ബോത്ത് ഓഫ് അസ്. നമുക്ക് രണ്ടാമത്തെ ആൻഡ് അച്ഛാ മോദി താങ്ക് യു. വിൽ യു മാരി മീ? യാ ഷീ സെഡ് യെസ്. എനിക്ക് കഴിയില്ല. A few moments later. ജെ എന്താണ് എൻഗേജ്മെന്റ് ആയിട്ട് പറയാനുള്ളത്? അതെ, എനിക്ക് തൽക്കാലം ഒന്നും പറയാനില്ല, നമുക്ക് വരണടുത്ത് വെച്ച് കാണാം എന്നുള്ളതല്ലാതെ ഒരു ഇതും പറയാനില്ല. ഇത് സന്തോഷമായിട്ട് ഇരിക്കേണ്ട നാളുകളാണ്. അതെ, വരണടുത്ത് വെച്ച് കാണാന്ന് പറയാൻ ഇത് യുദ്ധമല്ല. അല്ല, പക്ഷേ ചെറിയൊരു യുദ്ധത്തിന്റെ തുടക്കമാണ്. നമുക്കെല്ലാം നീ എന്ത് തേങ്ങയാണ് ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. കീർത്തനം ഭയങ്കര സീരിയസ് ആണല്ലോ. ശരിക്കണല്ലോ. അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്, സുഹൃത്തുക്കളെ കഴിഞ്ഞിരിക്കുകയാണ്. അവന്റെ ടെൻഷനും തീർന്ന് അവൻ ഇനി കർച്ചിയൊക്കെ പിഴിഞ്ഞു വയ്ക്കാൻ പോവുകയാണ്. അങ്ങനെ ഞാൻ വീട്ടിലെത്തി എന്നെ പിക്ക് ചെയ്യാൻ മിത്തും ആരത്തൊക്കെ എത്തിയിട്ടുണ്ട്. പോവാം. എടാ സോണേ, ഹലോ, പൊളിയണ്ടേ? അയ്യടാ ആര്? ഞാൻ നിന്നെ വിളിച്ചപ്പോ നീ എന്ത് പറഞ്ഞ? നീല എന്ന്. അത് കഴിഞ്ഞിട്ട് തീരുമാനം. ഹരീഷും കൂടെയാണ്. ഞാൻ രണ്ട് കളർ ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എസ് ജി പോസ് ചെയ്യാണ് സുഹൃത്തുക്കളെ. എന്റെ ബ്ലോഗ് തന്നെയാണല്ലേ, എന്റെ ബ്ലോഗ് കാണുന്ന ചങ്ക് ചങ്ക് സബ്സ്ക്രൈബ്. അസ്റ്റിൻ പാടശ്ശേരി പറയൂ, എന്റെ ഒരു കണ്ടുകൂടെ എന്നാലും ഓ തച്ചിരി അടുത്ത് മുണ്ട. ഓക്കെ.
ഇവന്റെ കല്യാണത്തിന് ഒരാഴ്ച മുണ്ടെടുക്കുമല്ലോ. ഓക്കെ അല്ലടാ. അങ്ങനത്തെ ചെക്കന്റെ ചെക്കന്റെ വീട്ടുകാര് റെഡിയാണ്. കല്യാണത്തിന് മുമ്പേ ടെൻഷൻ ഉണ്ടോ ജി? എന്താണ് മനസ്സ് തോന്നുന്ന ഒരു വികാരം? മനസ്സൊന്നും വരാൻ എല്ലാരും എത്താൻ പറ്റിയില്ല. എല്ലാരും എത്തിയതിൽ ഭയങ്കര സന്തോഷമാണ്. ടെൻഷൻ ഉണ്ടോ? എന്നാ കല്യാണം എന്ന് പറയുമ്പോ എന്താണ് ഒരു മനസ്സിൽ? കല്യാണത്തിന്റെ പൊന്നോമന വലിയ സിനിമയുടെ സിനിമാറ്റോഗ്രാഫറാണ് അയ്യപ്പനും കോശിയും. എന്റെ വ്ളോഗില് നമ്മള് മൂന്ന് കൊച്ചു പിള്ളേരുന്ന് പൊട്ടു. നിങ്ങൾ രണ്ട് കൊച്ചു നടുക്കിരിക്കണ ആ ഒരു വലിയ പിള്ളേരുണ്ടല്ലോ. എടാ തിരുവനന്തപുരത്തോട്ട് വിളിക്കാൻ പറഞ്ഞു നീതു. തിരുവനന്തപുരത്തോട്ട് സദ്യ കഴിക്കുന്ന കാണിച്ചു കൊടുക്കാൻ പോകല്ലേ? എങ്ങനെയാണ്? എനിക്ക് ലാസ്റ്റ് കാണിച്ചു തരാം. ഇതാണെങ്കിൽ ബിഫോർ ആൻഡ് ആഫ്റ്റർ അല്ലേ? ബിഫോർ ആരത്തിന്റെ ഇല ബിഫോർ. കേരളീയക്കാരൊക്കെ സദ്യ കഴിക്കാറുണ്ട്. പ്രത്യേകിച്ച് ട്രിവാൻഡ്രത്തുള്ളവരാണ് സദ്യക്ക് ഫേമസ്. ട്രിവാൻഡ്രത്തുള്ളവർ ഒരു സദ്യ നേരെ കഴിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. നീ കാണിച്ചു കൊടുക്കുന്നു? ഞാൻ കാണിച്ചു കൊടുക്കുന്നു. ഓക്കെ ഇതാണ് സദ്യ. എന്തെങ്കിലും സദ്യ എന്റെ കല്യാണത്തിൽ നമുക്ക് വര പറഞ്ഞുണ്ട്. അതിമധുരം അവിടെ വൻ പോളി കുമാരനും അച്ഛൻ നോക്ക് സദ്യ കഴിക്കുന്ന രീതി പരിചയപ്പെടുത്ത നാരത്തെടുത്തൻ പൊളി പൊളി പൊളി. എങ്ങനെയുണ്ട് സദ്യ? പൊളി സദ്യ ആയിരുന്നില്ലേ? അടിപൊളി സദ്യ ആയിരുന്നില്ലേ? ഓക്കെ അങ്ങനെ നമ്മൾ പയ്യന്റെ കല്യാണമൊക്കെ അടിച്ചിട്ട് ഫുഡൊക്കെ അടിച്ച് തളർന്ന് ഫുഡ് അടിക്കാൻ അറിയാമെന്നുള്ളാണ് തളർന്നു. കൂടെ അടിച്ചാണ് അവിടെ തളർന്നു. ഒരുത്തം ബോധം കെട്ടിവിടാനുമായി. ബാക്കി എല്ലാവരും താഴെയാണ്. എന്തായാലും ഇത് എന്തൊരു അവിയൽ വ്ളോഗായിരിക്കും. അപ്പോൾ ഇനി വൈകുന്നേരം റിസപ്ഷൻ ഉണ്ട്. അതൊന്ന് ഷൂട്ട് ചെയ്യാനുള്ള ഒരു എനർജി ലെവൽ കാണുമെന്ന് എനിക്കറിയില്ല. കണ്ടില്ലെങ്കിൽ ഈ വ്ളോഗ് നമ്മളിവിടെ ചെലുത്തുന്നു. ഈ വ്ളോഗ് ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത അടിപൊളി വ്ളോഗിലോട്ട് കാണാം. ബൈ. ready 1 2 3 ready 1 2 3 kodde kodde kodde